Hi, hello, welcome back to YouTube channel and the Picture Family YouTube channel. I will tell you about the Picture Family. തൈരും കൂട്ടി കഴിച്ചിട്ടുണ്ട്, പഴങ്കഞ്ഞിയായിട്ട് കുടിച്ചിട്ടുണ്ട് പറഞ്ഞേ.
ചോറല്ല കേട്ടോ, പഴങ്കഞ്ഞായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പയ്ക്കും വിഷയമൊന്നും ഇല്ല, പക്ഷെ ഇപ്പം എനിക്ക് ഇങ്ങനെ ഓക്കാനിക്കാൻ വരുന്നില്ല, എന്താ ചെയ്യേണ്ടി ചോദിച്ചു. അപ്പം ഭയങ്കരമായിട്ട് ആൾ ക്ഷീണം എന്നാൽ പറ്റി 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 മുഴുവനായിട്ട് വിയർത്ത്, ശരീരമൊത്തം വിയർത്ത്. ഞാൻ പറയാമൊക്കെ എപ്പോഴെങ്കിലും തടിക്കും, എല്ലാ ഗേൾസും ഒരുപോലെ ആവണമെന്നില്ല, ചിലപ്പോൾ ഈ പ്രായമായി കഴിഞ്ഞാൽ തടിക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു അങ്ങക്ക് തടി വെക്കണം എന്നുണ്ടെങ്കിൽ ഈശ്വരൻ തരികയാണെങ്കിൽ തന്നിരിക്കൂ, എനിക്കിങ്ങനെ ഓരോന്നും ഇങ്ങനെ കൂട്ടി കഴിച്ചിട്ടൊന്നും കാര്യമില്ല. അത് ചിലവർക്ക് പറ്റൂ, ചിലവർക്ക് ശീലമായി കഴിഞ്ഞവർക്ക് ഈസിയാണ്, അല്ലാത്തവർക്ക് തലേന്ത്ര ഭക്ഷണം കഴിക്കുക, തലേന്ത്ര ഫുഡ് കഴിക്കുക, എനിക്ക് പെട്ടെന്ന് ഒക്കെ എനിക്ക് വരും കേട്ടോ, എനിക്കത് പറ്റില്ല തലേന്ത്ര ഫുഡ് കഴിക്കാറില്ല. ഭയങ്കര ചൂട്, അങ്ങനെ അവൾക്കത് പറ്റില്ല. പിന്നുള്ള ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് അവള് ഫുൾ കഴിച്ച പടിയോട് മൊത്തത്തില് ഛർദ്ദിച്ചു, മൊത്തം വെച്ചിട്ട് ഛർദ്ദിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞേ അതിനാണ് നല്ലത് ചെറുനാരങ്ങ വേണോ വെച്ചിട്ട്, ഞാൻ ചെറുനാരങ്ങയൊക്കെ പോയി അന്ന് പെരിങ്ങളം കുറച്ച് നടന്നു പോകാനുണ്ട് കേട്ടോ, സൺഡേ റോഡിലാണ് ഞാൻ ചെറുനാരങ്ങ പോയി വാങ്ങി, ഒക്കെ കൊടുത്തിട്ടോ. അപ്പൊ ഒക്കെ കൊടുത്തപ്പോ ആക്കെ ഉണ്ട്, പിന്നെ ഛർദ്ദിച്ചിട്ടില്ല, പക്ഷേ അതിന് മുന്നേ നല്ല കഴിച്ചതൊക്കെ ഛർദ്ദിച്ച് ഫുൾ വയറ് കാലി. അപ്പം ഞാൻ പറഞ്ഞു ഏതൊരു വയറ് നൊഴിയട്ടെ, എന്നിട്ട് ഈ നാരങ്ങ കഴിച്ചോ, അങ്ങനെ ചെറുനാരങ്ങ വെള്ളവും കലക്കി കൊടുത്തിട്ട്. അതാണ് അത്യാഗ്രഹം ആപത്ത് പറഞ്ഞു, അവർക്ക് എന്തെങ്കിലും ഈശ്വരൻ തടി കൊടുക്കും. പിന്നെ അവള് പ്ലസ് വൺ എത്തിയപ്പോഴാണ് തടിച്ച്, പ്രായം ശേഷം തടിച്ചിട്ടില്ല, പ്ലസ് വൺ എത്തിയപ്പം തടിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളത് അപ്പം ഇതാണ് കഞ്ഞീൻ്റെ ഒരു അനുഭവം. നല്ല രസമായിരുന്നു കേട്ടോ, നമുക്കൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എന്താ പറയുക ഒത്തിരി അല്ലേ, അത് പറഞ്ഞ് എനിക്ക് വാക്കാല പറഞ്ഞ് അറിയിപ്പിക്കാൻ പറ്റില്ല. അതൊരു എഴുത്തിലൂടെ ചിലപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു സൗന്ദര്യത്തെ നമുക്ക് വിശദമായിട്ട് ഇങ്ങനെ ഗ്രാമീണ സൗന്ദര്യം, അന്നത്തെ ഒരു കൊയ്ത്ത്, പിന്നെ അതുപോലെ കർഷകരൊക്കെ, ഞാൻ ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മ ഉണ്ട് കർഷകരൊക്കെ ഇങ്ങനെ പുല്ലിങ്ങനെ അരിയലും നെല്ലിങ്ങനെ വിതറലും, ഒത്തിരി അനുഭവമാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇപ്പോഴത്തെ കാലത്ത് ഒക്കെ മനസ്സിലാവും, പക്ഷെ പണ്ട് കാലങ്ങളൊക്കെ സത്യത്തിൽ മനസ്സിലാവും. അത് ആ ഒരു ഗ്രാമീണ സൗന്ദര്യം എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സൗന്ദര്യമാണ്. അങ്ങനെ എനിക്ക് ആ ഒരു കാലഘട്ടത്തിലോട് കൂടി കഴിയാനാണ്. അയ്യോ ഭയങ്കര ചൂട്, ആ ഒരു കാലഘട്ടത്തോട് കൂടി കഴിയാനാണ് എനിക്ക് പേഴ്സണൽ ഇഷ്ടം കേട്ടോ, കുറച്ചും പറയാം. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ ഞാൻ പിന്നെ എന്താ പറയാനുള്ളത്. ആ പിന്നെ എനിക്ക് ഫസ്റ്റ് ടൈം സൈക്കിൾ കിട്ടിയൊരു എക്സ്പീരിയൻസ് പറയട്ടെ. അതായത് ഞങ്ങൾക്ക് തൊട്ട് മുന്നിലുള്ള വീട്ടുകാരെ മക്കളൊക്കെ സൈക്കിളിങ്ങ് ചവിട്ടുണ്ട്, ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു ഇപ്പം ഈശ്വര സൈക്കിൾ, പക്ഷെ അന്ന് ഞങ്ങൾക്ക് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയോട് പറഞ്ഞു അമ്മ ഇപ്പം സൈക്കിൾ വാങ്ങിത്തരാൻ പറ്റും, അപ്പം അപ്പം മദർ പറഞ്ഞു അത് സൈക്കിൾ ഇപ്പം എങ്ങനെയാ മോളെ അതിന് നല്ല എമൗണ്ട് ഒക്കെ ആവുമല്ലോ എന്ന്. അങ്ങനെ പറഞ്ഞു യാത്ര ഒരു ത്രീ കേക്ക്, ഇന്നത്തെ പക്ഷേ ത്രീ കേക്ക് അല്ല അന്ന് 2000 ഒക്കെ ആവുള്ളൂ പറഞ്ഞിട്ട്, ഞാൻ സ്വയം പോലത്തില്ല 2000 ഒക്കെ ആവുള്ളൂ. അപ്പം അമ്മ പറഞ്ഞു 2000 ആണെങ്കിൽ നോക്കട്ടെ ഫാദറിൻ്റെ കയ്യിൽ ചോദിച്ചു നോക്കാം, അങ്ങനെയൊക്കെ ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൂട്ടി വെച്ച കുറച്ച് എമൗണ്ട് ഉണ്ടായിരുന്നു, ആ എമൗണ്ട് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ അച്ഛൻ പോയി സൈക്കിൾ എടുക്കാൻ പോകും, ഞങ്ങൾ സൈക്കിൾ ലേഡി ബേർഡിനാണ് എടുത്തിട്ടോ, ചെറുത് പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് കിട്ടി. അതും എനിക്ക് അന്നേ ഉള്ളതാണ് എൻ്റെ ഒരു ഇത്, എനിക്ക് എന്താണോ ആഗ്രഹിച്ചത് അതെനിക്ക് ഫൈനലി കിട്ടും കേട്ടോ കയ്യിൽ. അങ്ങനെയാണ് അതെൻ്റെ ഒരു നാളിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്, പ്രശ്നം വെച്ചാൽ പ്രശ്നമാണ്, കാരണം ഒത്തിരി ഒത്തിരി വിഷമങ്ങൾ വന്നിട്ടാണ് കയ്യിൽ സാധനം കിട്ടുക, അത് പ്രശ്നമാണ് വെച്ചാൽ പ്രശ്നമാണ്, പക്ഷെ സന്തോഷമാണ് സന്തോഷമാണ്, ഞണ്ടിൻ്റെ നടുവിലാണ് കേട്ടോ. അങ്ങനെ ആ സൈക്കിളിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ചേച്ചി പറഞ്ഞു എടി ഞാൻ നന്നായി ഓട്ടും, ഞാൻ ഓടി ഓട്ടി പഠിച്ചിട്ടില്ലേ, ഓടി പഠിക്കുന്നവർ എന്നോട് പറഞ്ഞു എടി വാമ്പത് അന്നെ ഞാൻ ബാക്ക് ചെയ്തിട്ട് ഞാൻ ഇറക്കം ഇറക്കിത്തരാം. അങ്ങനെ ഞങ്ങൾ പഠിക്കാനായിട്ട് ഇറക്കത്തിൽ അങ്ങോട്ട് പോയി, എൻ്റെ അമ്മ
അങ്ങനെ നല്ല രസമാണ്. രണ്ടു സ്ഥലത്ത് വീടുപോയി, ഒരക്കത്ത് ഇറങ്ങിയതാ. രണ്ട് സ്ഥലത്ത്, ഒരാളിവിടെ ഒരാളവിടെ. ഞാൻ എനിക്കിവിടെ ചെറുതായിട്ടൊന്നും മുട്ട് തട്ടിണ്ട്, ഓക്ക് ഇവിടെ ചെറുതായിട്ട് ഊര തട്ടിണ്ട്. അക്ക നീ പറ്റിടി എന്നോട് ചോദിക്കുക, അക്ക നീ പറ്റിടി ഞാൻ പറയും. എൻ്റെ കൈ തടി പൊട്ടിട്ടുണ്ട്. ഞാനന്ന് എന്നാ പാമ്മ വീട്ടിൽ പോടി, അവള് എന്നാ വാടിമ്പോ വീട്ടിൽ പോവാ. വീട്ടിൽ പോടി അറിയാം ഞാൻ പറഞ്ഞു. അന്ന ഞാൻ അയ്യോ ആ ഒരു കാലഘട്ടത്തെ ഒന്നൊന്നര കാലഘട്ടം തന്നെ. അയ്യോ പിന്നെ ഈ ചെറിയുള്ളി കഴിക്കാനുള്ള എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ, അയ്യോ ഇതിലൂടെ ഇങ്ങനെ ചൂട് ഇറങ്ങി പോകുമ്പോഴേ ഇവിടെ ഇങ്ങനെ തട്ട് ചൂട്. വെള്ളം കുടിക്കട്ടെ, ക്ഷീണത്തിനും ദാഹത്തിനും കഞ്ഞിവെള്ളം ബെസ്റ്റ്. അതാണ് സൈക്കിളിന്റെ എക്സ്പീരിയൻസ്. പിന്നെ ചെറിയുള്ളിന്റെ എക്സ്പീരിയൻസ് പറട്ടെ. ചെറിയുള്ളിന്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങൾ വിശ്വസിക്കാറില്ല, ഞാൻ പണ്ടും ഇന്നും കഴിക്കുന്ന ഒന്നാണ് തക്കാളി, ചെറിയുള്ളി, വെല്ലുള്ളി. അതിൻ്റെ ടേസ്റ്റിൻ്റെ അമ്മ പറഞ്ഞറിയിക്കാൻ പറ്റും കേട്ടോ, അമ്പ ടേസ്റ്റ് തന്നെ. ഈ ചെറിയുള്ളിയും ചോറും മീൻകറിയും കൂടി കഴിക്കണ എൻ്റെ അമ്മ ഭയങ്കര ടേസ്റ്റ്. അതേപോലെ തന്നെ വെല്ലുള്ളിയും വെറും മുളകും ഉപ്പും തിരുവെളിച്ചെണ്ണ കൂടി ഇട്ടിട്ട് വെല്ലുള്ളി മിക്സഡാക്കി ചോറിനോട് കഴിക്കുകയാണെങ്കിൽ അടിപൊളി. അയ്യോ പിന്നെ വന്നിട്ട് തക്കാളി, തക്കാളി ഒന്നിൻ്റെ കൂടെ കഴിക്കും ഞാൻ കഴിക്കില്ല. ഇതിനൊക്കെ പ്രത്യേകം എന്താ അറിയോ, ഈ കറിയിൽ വേവിച്ച ചെറിയുള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ തക്കാളിയോ വെല്ലുള്ളിയോ ഒന്നും ഞാൻ കഴിക്കില്ല. ഞാൻ കഴിക്കുക എങ്ങനെയാണ്, പച്ചയ്ക്ക്. ഇതേപോലെ പച്ചയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കറിയിൽ പിന്നെ ചെറിയുള്ളി ഇടാൻ സമ്മതിക്കില്ല. അപ്പം അമ്മ അറിയൂ ഇത് പോകണമെന്ന്, നമുക്ക് പച്ചയ്ക്ക് കഴിക്കാണെങ്കിൽ കറിയിൽ വെച്ചത് വറവ് ഇടുന്നത് നമുക്ക് ഇഷ്ടമല്ല കഴിക്കൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കഞ്ഞി അല്ല, കഞ്ഞിനല്ല, കഴിഞ്ഞു കഞ്ഞി നയിപ്പി. അപ്പം കഴിയാനായിട്ട് ഞാൻ എൻ്റെ കഥകളൊക്കെ കറി പറയുമ്പോഴത്തേക്ക് ഏകദേശമൊക്കെ കഴിയാനായിട്ടുണ്ട്. കഞ്ഞിക്ക് അന്നൊന്നും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. ഇതിന് കൂടെ അച്ചാറും ചെറിയ പപ്പടവും ചെറിയ കാന്താരിമുളകും അച്ചാർ ഉപ്പിലിട്ട അച്ചാറും എല്ലാം കൂടി കഴിക്കുകയാണെങ്കിൽ, ഊട്ടങ്ങട് കൂട്ടി കഴിക്കുകയാണെങ്കിലേ അടിപൊളിയാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്ക്, ഓണം നിറപക്ഷം കൊടുക്കാൻ ശ്രമിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എൻ്റെ മൂന്നാമത്തെ ചാനലാണ് പിക്ചർ ഫാമിലി. പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഓക്കെ ബൈ.